നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നൗഷാദ്. വെൽക്കം ടു ടെക്നീഷ്യൻ മീഡിയ. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൊല്ലപ്പണിയുടെ വീഡിയോകളുടെ രണ്ടാമത്തെ പാർട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൊടിലാണ്. കൊടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലെയർ. കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ കൊല്ലപ്പണി എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത് തെപ്പാരിയുടെ ഒരു കട്ടിംഗ് പ്ലെയറാണ്. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു ആ പ്ലെയർ പോരാ, നല്ലൊരു പ്ലെയർ വാങ്ങണം എന്നുള്ളത്, നല്ലൊരു പ്ലെയർ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൊടിലാണ്. ഇതിന് നമുക്ക് വേണ്ടത് 2 കമ്പികളാണ്. പട്ടയായാലും മതി. ഞാനിവിടെ ഉപയോഗിക്കുന്നത് 2 ജനൽ കമ്പികളാണ്. ഏകദേശം ഒരു 1.5 അടി നീളം വരുന്ന 2 ജനൽ കമ്പികൾ. ഇതിനെ നമ്മളൊന്ന് പതപ്പിച്ചെടുക്കുകയാണ്, ചൂടാക്കി എടുക്കുകയാണ്. ഒരു ഏതെങ്കിലും ഒരു തലയിൽ നിന്നും ഒരു 2 ഇഞ്ച് വിട്ടതിന് ശേഷം ഉള്ള ഭാഗമാണ് നമ്മൾ പതപ്പിച്ചെടുക്കുന്നത്. അതിനുശേഷം അടിച്ച് പരത്തണം ആ ഒരു ഭാഗം. ഒരേ സമയം 2 കമ്പികൾ നമ്മൾ പഴിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിനിപ്പോൾ നമുക്ക് 2 കമ്പികളാണ് ആവശ്യമായിട്ടുള്ളത്. 2 കമ്പികൾ ഒരേ സമയം ചൂടാക്കുകയാണെന്നുണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിച്ച് പരത്തുന്ന സമയം മറ്റേ കമ്പി എടുത്തിട്ട് നമ്മൾ പതപ്പിച്ചെടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ചൂടാറി ഇതിനെ നമ്മൾ പഴിപ്പിക്കുന്ന സമയത്ത് മറ്റേ കമ്പി എടുത്തിട്ട് അടിക്കാം. അങ്ങനെ അതാണ് ഇതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു ഭാഗം അടിച്ച് പരത്തിയതിനു ശേഷം അതിന്റെ തലഭാഗം നമുക്ക് ചൂടാക്കാം. അതിനുശേഷം ആ ഒരു തലഭാഗത്തെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ട് അടിച്ച് പരത്തണം. അതായത് രണ്ടും എതിർ ദിശയിലായിരിക്കണം. നമ്മൾ കൊടിൽ പിടിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അതിന്റെ ആ പരന്ന ഭാഗം 2 പ്ലെയറിനെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു ഭാഗം, അതിന്റെ നേരെ അപ്പുറം നമ്മൾ വേറെ രീതിയിലായിരിക്കും പരത്തിയിട്ടുണ്ടാവുക, ആ ഒരു ഗ്രിപ്പ് വരുന്ന ഭാഗം. അപ്പോൾ ഓരോന്നും കണ്ട് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഇതിന്റെ ഓരോ കമ്പിയും ഒരു എസ് എന്നുള്ള ഒരു ആകൃതിയിലാണ് വരേണ്ടത്. വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. ആരെങ്കിലും ചെയ്ത് നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വയറിന്റെ ആ ഒരു കടി വരുന്ന ഭാഗമുണ്ടത്, അവിടെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് 2 എണ്ണം ഒരേപോലെ വളച്ചെടുക്കണം. അങ്ങനെ ഏകദേശം ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് അടിച്ച് പരത്തി ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ നടുകിലായിട്ട് 2ന്റെയും കൂട്ടി യോജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആണി ഇട്ട് കൊടുക്കണം. അതിന് നമ്മൾ ഒന്നുകിൽ ആ നടുക് ഭാഗം ചൂടാക്കിയതിന് ശേഷം പഞ്ചിൽ വെച്ച് അടിച്ച് ഒരു ആണി പഞ്ച് വെച്ചിട്ട് അടിച്ച് തുളയിട്ടാൽ മതി. ഞാനിവിടെ ചെയ്യുന്നത് ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് തുളയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രം തുളയിട്ട് കൊടുക്കുക. ഡ്രില്ലിന്റെ ബിറ്റ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഒരു ബോൾട്ട് എടുക്കുക, ആ ഒരു തുളയിലേക്ക് പാകമാകുന്ന ഒരു ബോൾട്ട്, ആ ബോൾട്ടിനെ പതപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു പ്ലെയറിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ആണിയെ ആ ഒരു ബോൾട്ടിനെ ഫിറ്റ് ചെയ്തതിനു ശേഷം 2 സൈഡും അടിച്ച് പരത്തി കൊടുക്കുക, ഒരു റിബിറ്റായിട്ട് മാറ്റുക. അപ്പോൾ ഏകദേശം നമ്മുടെ പ്ലെയർ ഒരു രൂപം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിങ് ആക്കി എടുക്കണം. അതിനുശേഷം ഒരു ഗ്രിപ്പ് ഇട്ട് കൊടുക്കണം. നമ്മൾ ആ തലഭാഗത്തുണ്ടല്ലോ, സാധാരണ പ്ലെയറുകൾക്കൊക്കെ ഗ്രിപ്പ് ഉണ്ടാവും, അങ്ങനെ ഒരു ഗ്രിപ്പ് ഇട്ട് കൊടുക്കണം. ഗ്രിപ്പ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ജനൽ കമ്പി തുരുമ്പെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തുരുമ്പൊക്കെ കളഞ്ഞ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിങ് ആക്കി എടുക്കണം. അപ്പോൾ നമ്മളെ കുടിലിൻ്റെ പണി ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ അപ്പോഴേക്കും നമ്മളെ ബ്ലോവറിൻ്റെ ഉള്ളിൽ നിന്ന് ചെറുതായിട്ട് പുകയൊക്കെ വരുന്നുണ്ട്, വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്ലോവറാണ്. അപ്പോൾ ഫിനിഷിംഗ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയർ ഇതുപോലെ കാണും. കണ്ടോ, ഏകദേശം നല്ല അടിപൊളിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.